നമസ്കാരം. ടോപ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. ബിപിൻ റാവത്തിന് കണ്ണീരോടെ വിട നൽകി രാജ്യം. സൈനിക ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ബിപിൻ റാവത്തിന്റെയും ഭാര്യ മധുലിക റാവത്തിന്റെയും ഭൗതിക ശരീരങ്ങൾ ഡൽഹി കണ്ടോൺമെന്റിലെ ബ്രാർ സ്ക്വയറിൽ പൂർണ്ണ സൈനിക ബഹുമതികളോടെ സംസ്കരിച്ചു. 4 ദിവസം പ്രായമായ കുഞ്ഞു മരിച്ച സംഭവത്തിൽ മാതാവ് അറസ്റ്റിൽ. കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് മാതാവ് നിഷ സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇന്ന് 3972 പേർക്ക് കോവിഡ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 66,788 സാമ്പിളുകളാണ് പരിശോധിച്ചത്. 31 മരണങ്ങളും സ്ഥിരീകരിച്ചു. പ്രിയങ്കാഗാന്ധിയുടെ സന്ദർശനവേളയിൽ ഗോവ കോൺഗ്രസിൽ കൂട്ടരാജി. പോർവോറിം നിയമസഭാ മണ്ഡലത്തിലെ ഒരു കൂട്ടം നേതാക്കൾ വെള്ളിയാഴ്ച രാവിലെ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. സ്വതന്ത്ര MLA രോഹൻ ഖൗണ്ടയെ നേതാക്കൾ പിന്തുണയ്ക്കും. മുഫിയ പർവീണിന്റെ ആത്മഹത്യയുമായി ബന്ധമില്ലെന്ന് പ്രതികളായ ഭർത്താവും മാതാപിതാക്കളും. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രതികളായ ഭർത്താവും മാതാപിതാക്കളുമാണ് ജാമ്യാപേക്ഷ നൽകിയത്. ഹൈക്കോടതിയിലാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ആത്മഹത്യയുമായി ബന്ധമില്ലെന്ന് പ്രതികൾ ആരോപിച്ചു. ചുമത്തിയ വകുപ്പുകൾ നിലനിൽക്കില്ലെന്നും ഹർജിയിൽ പറയുന്നു. കോഴിക്കോട് ഉൾപ്പെടെ 25 വിമാനത്താവളങ്ങൾ സ്വകാര്യവൽക്കരിക്കും. 5 വർഷത്തിനുള്ളിൽ രാജ്യത്തെ 25 വിമാനത്താവളങ്ങൾ കൂടി സ്വകാര്യവൽക്കരിക്കാനാണ് സർക്കാർ പദ്ധതിയെന്ന് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി VK സിംഗ് അറിയിച്ചു. ലോക്സഭയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കുട്ടികൾക്കെതിരായ അതിക്രമം, IGമാർക്ക് മേൽനോട്ട ചുമതല. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളിൽ അടിയന്തര നടപടിക്ക് നിർദ്ദേശം. നിലവിലുള്ള കേസുകളിൽ 31 മാസം കുറ്റപത്രം നൽകണം. IGമാർക്കാണ് മേൽനോട്ട ചുമതല. ഗാർഹിക പീഡന പരാതികളിൽ ഉടൻ കേസെടുക്കണം. ധാരാവിയിൽ ആദ്യമായി ഒമിക്രോൺ. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയായ ധാരാവിയിൽ ആദ്യത്തെ ഒമിക്രോൺ കേസ് സ്ഥിരീകരിച്ചു. ടാൻസാനിയയിൽ നിന്നെത്തിയ ആൾക്കാണ് കോവിഡിന്റെ ഒമിക്രോൺ വകഭേദം കണ്ടെത്തിയത്. മലയാളി ജവാൻ A പ്രദീപിന്റെ സംസ്കാരം വൈകിയേക്കും. കൂനൂരിൽ സൈനിക ഹെലികോപ്റ്റർ അപകടത്തിൽ ജീവൻ നഷ്ടമായ മലയാളി വ്യോമസേന വാറന്റ് ഓഫീസർ A പ്രദീപിന്റെ സംസ്കാരം വൈകിയേക്കും. ഡൽഹിയിൽ നിന്ന് മൃതദേഹം നാളെയേ വിട്ടുകിട്ടുകയുള്ളൂ. മൃതദേഹം ഇന്ന് സുലൂരിൽ എത്തിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. മൃതദേഹം വിമാനമാർഗം കൊച്ചിയിലെത്തിച്ച് റോഡ് മാർഗം തൃശൂരിലെത്തിക്കുമെന്നാണ് വിവരം. കൊല്ലം എറണാകുളം യാർഡുകളിൽ അറ്റകുറ്റപ്പണി. കൊല്ലം എറണാകുളം യാർഡുകളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് ഈ മാസം 11, 13, 28 തീയതികളിൽ കൊല്ലത്ത് യാത്ര അവസാനിപ്പിക്കും.